ഇതൊക്കെ നമുക്ക് 38 രൂപ കൈ കിട്ടാൻ കൊടുക്കും. 40 മാണ്ട 40 ഉള്ളല 38 രൂപക്ക് 38 രൂപക്ക് ഫുൾ പേപ്പറിൽ മാറി തന്നോറാണ് ഈ കിടക്കുന്നത്. ഇന്നത്തെ വിലക്കാണെങ്കിൽ നമുക്ക് 68 രൂപ കൊടുക്കാം. 68 രൂപ വലിയ ഇല്ലപ്പോ ചെറിയ കായ് ആർക്കും ചെക്ക് ചെയ്ത് ഏത് മെക്കാനിക്കും കൊണ്ട് ചെക്ക് ചെയ്ത് ഇത് നമുക്ക് 165000 രൂപ കൊടുക്കാം. 2 ലക്ഷം 2 ലക്ഷത്തി മാണ്ട ഒക്കെ ചോദിച്ചൊക്കെ രണ്ടേ കാലത്ത് തന്നെ വില 1 ലക്ഷത്തി 65000 രൂപ കൈ കിട്ടാൻ കൊടുക്കാം. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് 95000 രൂപ കൈ കിട്ടാൻ കൊടുക്കാം. 1 ലക്ഷം ഇല്ലേ? ഞമ്മളങ്ങനെ വീണ്ടും ഏകദേശം ഒരു മാസത്തിന് ശേഷം പാണ്ടിക്കാടുള്ള ദിലൂസ് മോട്ടോഴ്സിലെ വീട് എത്തിക്കുന്നുണ്ട്. കൊറേ പുതിയ സ്റ്റോക്ക് ഏകദേശം ഒരു 10, 30, 35 മുതൽ പുതിയ സ്റ്റോക്ക് അറിയണം. ഏകദേശം അൾട്ടോടെ സ്റ്റാർട്ടിംഗ് ഏകദേശം ഒരു 55000-50000 മുതലാണ്. അൾട്ടോടെ 7 സീറ്റ് വണ്ടികളൊക്കെ ഏകദേശം ഒരു 1 ലക്ഷം 1.5 ലക്ഷം മുതലാണ്. അതേമാതിരി ലാൻസറൊക്കെ ഏകദേശം ഒരു 95000 മുതലാണ് തുടങ്ങുന്നത്. സാധാ വണ്ടികളൊക്കെ 95000 വർണ്ണുണ്ട്. അതേമാതിരി ഹോണ്ട സിറ്റി ഉണ്ട്, ഒക്കെ 95000, 1 ലക്ഷം 1.1 ലക്ഷം വരെയാണ്. നമ്മളെ കൂടെ നാസർക്ക് നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ? സുഖം. ഉഷാറല്ലേ? ലൊക്കേഷൻ വരുന്നത് ഇത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് നിന്ന് മഞ്ചേരി റോഡിൽ 3 കിലോമീറ്റർ വെള്ളുവങ്ങാട്. വെള്ളുവങ്ങാട് റോഡ് സൈഡ് മെയിൻ റോഡിന്റെ പക്കൽ തന്നെയാണ്. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ? നമ്മളിടത്ത് 37 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 1800 നാനോ അങ്ങനെ ചെറിയ വണ്ടികൾ അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് 37 മുതൽ നാനോ മുതൽ തുടങ്ങുന്നുണ്ട്. 1800 1.5 ലക്ഷം വരെ ഉണ്ട്. 1 ലക്ഷത്തിൽ വരെയുള്ള വണ്ടികൾ മാത്രം നമ്മളെടുത്ത് ഏകദേശം ഒരു 10, 30, 35, 40 വണ്ടികളുണ്ട്. ഒക്കെ 2.5 ലക്ഷത്തിനുള്ളിൽ വണ്ടികൾ. ജീപ്പ് ഉണ്ട്, ലാൻസർ 95000 രൂപ കൊടുക്കണല്ലേ? പെട്രോളിന്റെ ലാൻസറിന് 95000 രൂപയാണ്. അൾട്ടോടെ 55000 മുതൽ തുടങ്ങുന്നത്. ഏകദേശം ഒരു 10, 12 അൾട്ടോകളുണ്ട്. ഹോണ്ട സിറ്റി ഉണ്ട്, 1 ലക്ഷത്തി 10000. 1 ലക്ഷത്തി 5000 മുതലാണ്. അതേമാതിരി വർണ്ണുണ്ട്, 95000. ജീപ്പുകൾ, ടവേരകൾ, സ്കോർപ്പിയോ വണ്ടികളല്ലേ? എന്തായാലും 2 പദ്ധതി ഉണ്ടല്ലോ നമുക്ക്. മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുമല്ലോ. മാറി പറഞ്ഞു കൊടുക്കുക. വീടുകളെ കണ്ടല്ലോ. വീടേക്ക് അപ്പൊ വീട് സ്കിപ്പ് ചെയ്യാതെ പോയി വരാൻ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കണ്ടിട്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ നേരെ വീടിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പൊ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടേണ്ട വണ്ടിയാണ് ചെറുവണ്ടിയാണ്. ചെറുവണ്ടി ഷോപ്പിലെ നാസർക്കാരുടെ ചെറുവണ്ടി വന്ന് തുടങ്ങുന്നുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ? കഴിഞ്ഞ കുറെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? അത് ചോദിക്കേണ്ട ആവശ്യമില്ല, എല്ലാം നല്ല ഉഷാറാണല്ലേ? അതാണ്. അപ്പൊ എങ്ങനെ കിട്ടിയിട്ടില്ലേ? ഇത് 2005 മോഡല്. 2005 മോഡലാണ്. എത്ര വരെ പേപ്പർ ഉണ്ട്? ഇത് 25 പേപ്പർ ഉണ്ട്. എല്ലാവരും ക്ലിയർ ആണ്. LX ആണ് അല്ലേ? പുതിയ സോഴ്സ്, എല്ലാം ക്ലിയർ. പോർഷാരിങ് ഉണ്ടാവില്ല? പോർഷാരിങ് അല്ല, എസി. എസി വർക്കിംഗ് ആണ്. എസി വർക്കിംഗ് ഉണ്ട്. തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിലോമീറ്റർ പറയാൻ പറ്റുമോ? ഇത് 1.5, 1.2. ഓണർഷിപ്പിന്റെ സെക്കൻഡ് ആണ്. 2021 മുതൽ സെക്കൻഡ്. റീപ്ലേസ്? റീപ്ലേസ് മെയിൻ ക്ലാസ് 2005, 2006, 2006. റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. 18 ലെവലിൽ മൈലേജ്. 18-19 ഗ്യാരണ്ടി. അടുത്ത വണ്ടി ഹുണ്ടായിന്റെ ആണ്. എങ്ങനെ? ഇത് 2012 മോഡൽ. ഓപ്ഷൻ? ഓപ്ഷൻ എസി പവർ സ്റ്റാരിംഗ്. കിലോമീറ്റർ 60 സംതിങ് ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം? ഓണർഷിപ്പ് നിലവിലുള്ള റീപ്ലേസ് മെയിൻ ക്ലാസ് മാറിയിരിക്കണു. പക്ഷെ കമ്പനി മെയിൻ ക്ലാസ് തന്നെയാണ്. മാറിയിട്ട് കമ്പനി മെയിൻ ക്ലാസ് റീപ്ലേസ്മെന്റ് പറഞ്ഞു കേൾക്കും. പറഞ്ഞാൽ കേക്ക് വന്ന കായ് കൊടുക്കാം. എത്ര വണ്ടി ചോദിക്കണെന്നാല്? ഇത് 1 ലക്ഷത്തി 35000 രൂപ കൊടുക്കാം. അൾട്ടോന്റെ വില വരുന്നില്ല. അൾട്ടോന്റെ വില ഇല്ലേ? ഈ ഓണ് എല്ലാം സ്മൂത്ത് ഓടിക്കാൻ തുരുമ്പുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞേക്കും. മേജർ ആക്സിഡന്റ് പറഞ്ഞ വണ്ടിക്കാരൻ തരും. അത്ര ഗ്യാരണ്ടി ആണ്. ഗ്യാരണ്ടി കൊടുക്കാം. 1 ലക്ഷത്തി 60000. 1 ലക്ഷത്തി 35000 വരെ. 1 ലക്ഷത്തി 35000 കിലോമീറ്റർ വണ്ടി. സിംഗിൾ ഓണർഷിപ്പ്? സെക്കൻഡ്. സെക്കൻഡ് ഓണർഷിപ്പിലാണല്ലേ? എന്നാലും 18 ലെവലിൽ മൈലേജ് ഉണ്ടല്ലോ. നടക്കുമോ? ലോണ് കമ്പനി ഫിനാൻസ് കിട്ടുമ്പോൾ ചെയ്തുകൊടുക്കാം. വേറെ പണി കാര്യങ്ങളൊന്നും നോക്കി ചെക്ക് ചെയ്ത് ഉപ്സാരി കൊണ്ടാ.
ഇത് നമുക്ക് പേപ്പർ വരുന്നത് 2024 മൂന്നാം മാസമാണ് പേപ്പർ വരുന്നത് പേപ്പർ വരുന്നത് 24 മൂന്നാം മാസമാണ് 24 മൂന്നാം മാസമേ വരുന്നത് ഓക്കേ എന്തായാലും അഞ്ചാം മാസം വരുന്നത് അപ്പോൾ ഈ വിലക്ക് നമുക്ക് ഇന്നത്തെ വിലക്കാണെങ്കിൽ നമുക്ക് 68 റുപ്യ കൊടുക്കാം 68 റുപ്യ വില ഇല്ലേ ഇപ്പോൾ ചെറിയ കായ് ആർക്കും ചെക്ക് ചെയ്ത് ഏത് മെക്കാനിക്കും കൊണ്ട് ചെക്ക് ചെയ്ത് അതെ ആ ഗ്യാരണ്ടി അവരും 68 റുപ്യക്ക് വണ്ടി കൊടുക്കാൻ കാണാതെ കച്ചവടം ചെയ്യാം നമ്മൾ ഗ്യാരണ്ടി ഗ്യാരണ്ടി കൊടുക്കണ്ടല്ലോ ഇഞ്ചിനും മെക്കാനിക്കും ഉഷാറാണ് റിപ്ലേസ് ഇല്ല ഫുൾ പക്ക ഒക്കെ സാധനം മാറ്റിയിട്ടില്ല അതും കരുതില്ലേ ബ്ലാക്ക് മെറ്റാലിക് ബ്ലാക്ക് ആണ് അങ്ങനെ ഒരു വെറൈറ്റി കളർ ആണല്ലേ കമ്പനി സീറ്റ് കാര്യങ്ങൾ സെറ്റ് എല്ലാം ഏസൊക്കെ ഫുൾ തണുപ്പ് തണുപ്പുണ്ടല്ലോ റെഡി കായ്ക്ക് വണ്ടി ഇറക്കുക 18 ആ ലെവലിൽ മൈലേജ് കിട്ടും ഒറിജിനൽ മലപ്പുറം റൈസർ കേൽ 10 കേൽ 10 2024 ആണ് നമ്പറും വരുന്നത് അടുത്ത വണ്ടി ഇൻഡിക്കട്ട ഒരു സെഡാൻ വണ്ടിയാണ് ഇൻഡിക്കോ ഇൻഡിക്കോ ഉള്ളത് സെഡാൻ വണ്ടി എങ്ങനെയില്ലേ ഇത് 2005 മോഡൽ കിലോമീറ്റർ ഒന്നിനഞ്ച് മോഡലല്ലേ ഓണർഷിപ്പ് ഓണർഷിപ്പ് ഒന്നുമില്ല പഴയ വണ്ടിക്കാണ് റീപ്ലേസ് ഗ്യാരണ്ടി കൊടുക്കാം അത് നിങ്ങൾ പറഞ്ഞ കേക്കോട്ടെ റീപ്ലേസിലാണ് പഴയ വണ്ടിക്ക് കൊടുക്കാം ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം പവർ സ്റ്റാരിംഗ് വർക്ക് ഫുൾ പേപ്പർ ക്ലിയർ ആണല്ലേ എത്ര പേപ്പർ ഉണ്ടല്ലേ 25 വരെ ഉണ്ടാവും എല്ലാ പേപ്പറും ഉണ്ടല്ലോ എല്ലാ പേപ്പർ ഉണ്ട് ഇൻഷുറൻസ് പുതിയ അടിച്ചാണിപ്പോ ടയർ കാര്യങ്ങൾ അതും എല്ലാം ആകും വണ്ടി ഒരു ഭാഗം നോക്കണ്ട എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം എ സി വർക്കിംഗ് ആണ് മറ്റേ എ സി ഉണ്ട് വർഷമുള്ള ഇൻഡിക്കൊക്കെ എ സി വർക്കിംഗ് ആണ് തണുപ്പുണ്ട് തണുപ്പുണ്ട് ഓടിക്കാനൊക്കെ സ്മൂത്താണ് സ്മൂത്താണ് അല്ലേ എത്ര വണ്ടിയാണ് ചോദിക്കുന്നത് ഒക്കെ 50 രൂപ ഒക്കെ കൊടുക്കല് 50000 രൂപ കുറക്കാനും പിടിച്ചാൽ കൂട്ടാമെന്നു ഇവിടുന്ന് തലവരെ 100000 മേലുള്ള ഒരു വണ്ടി ഉണ്ടല്ലോ വണ്ടി ഇഷ്ടമാണല്ലേ 50000 രൂപയ്ക്ക് വണ്ടികൾ കൊടുക്കുക അത് സെഡാൻ വണ്ടി കൊടുക്കുക എന്തെങ്കിലും എണ്ണക്കായി കൊടുക്കുവോ അതിന് കുറക്കാമെന്നല്ല അത്ര ക്ലിയർ ആണ് വണ്ടി കണ്ടീഷൻസ് തരണ്ട് ഇതിപ്പോ പെട്രോൾ ഡീസല് എത്ര മൈലേജ് 20 ലിറ്റർ മൈലേജ് ഉണ്ടാവും എന്തൊരു മൈലേജ് ഉണ്ട് 20 കിട്ടും അടുത്ത വണ്ടി മാരുതി 800 ഒരു പച്ചക്കിളില്ലേ ഒരു ക്ലിപ്പച്ചല്ലേ അതെ അതെ ഞങ്ങളില്ലേ ഇത് 96 മോഡല് 1996 മോഡല് പുതിയ പേപ്പർ എത്ര പേപ്പർ 27-10 മാസം വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ് എല്ലാം ക്ലിയർ ആണ് വണ്ടി സീറ്റിംഗ് കവറുകളില് ഓ ലെതറിന്റെ കളർ കാര്യങ്ങളാണ് പഴയ മോഡലിക്ക് ഇത്ര വൃത്തിയാക്ക് തുരുമ്പില്ല തട്ടുമുട്ടില്ലാന്നുള്ള ഗ്യാരണ്ടി തുരുമ്പും കരിമ്പും ഇല്ലാത്ത കേരള വണ്ടി ഒരു കേരള വണ്ടി തന്നെയാണല്ലേ കേരള വണ്ടി ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അതെ കിലോമീറ്റർ ചോദിക്കണ്ടല്ലോ ഇതൊന്നും കിലോമീറ്റർ ഒരു കാര്യമല്ലോ ഓണർഷിപ്പും എത്ര ഓണർഷിപ്പ് രണ്ടോ മൂന്നോ കാര്യം ഞാൻ നോക്കി കറക്റ്റ് നോക്കിയില്ല പിന്നെ കറക്റ്റ് പറഞ്ഞു പഴയ മോഡലും നോക്കേണ്ട ആവശ്യമില്ല എത്ര നേരം ഈ വണ്ടി ചോദിക്കുന്നുണ്ട് ഇതൊക്കെ നമുക്ക് 38 റുപ്യ കൈ കിട്ടിയാണ് കൊടുക്കും 40 38 റുപ്യക്ക് ഫുൾ പേപ്പറുള്ള മാരുതി 800 ആണ് ഈ കിടക്കുന്നത് അല്ല അടിച്ചാ പൊളിച്ച് കളറും ഇത് മൈലേജ് എത്ര കിട്ടുന്നാല് ഇതൊക്കെ 16-17 മൈലേജ് കിട്ടും ഏത് പഠിക്കുന്നവർക്കും ചെറിയ ഫാമിലിക്ക് അടിപൊളി വണ്ടി ഉഷാർ വണ്ടി വണ്ടി കൊടുത്തില്ല 18 കിട്ടില്ല ഇത് കാർപ്പറ്റർ എന്തായാലും 16 കിട്ടില്ല മൈലേജ് 16 എന്തായാലും കിട്ടും കിട്ടുമല്ലോ അല്ലേ അടുത്ത വണ്ടി ഞാനുണ്ട് വീണ്ടും ചെറുവണ്ടി എങ്ങനെ ഇത് 2010-11 റൈസർ 10-15 റെജിസ്ട്രേഷൻ ഉള്ള 26 വരെ പേപ്പർ ഉണ്ട് എ സി വരുന്നുണ്ട് രണ്ടോ പവർ ഉണ്ട് വരുന്നുണ്ട് വിൻഡോ വരുന്നുണ്ട് എൽഎക്സ് വരുന്നുണ്ട് ക്ലാസ് മാറിയിട്ടില്ല മാറിയില്ല റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും റീപ്ലേസ് വേണ്ട ചെറിയ കായ് ചെറിയ ആ മരുന്നിന്റെ കായ് ഇല്ലേ അതിലും കുറച്ച് ഓള്ളോ ഇത് കിലോമീറ്റർ ഓടിക്കണമെന്നാലേ കിലോമീറ്റർ ഒന്നിന്റെ ഓടിക്കുന്നുണ്ട് സെക്കൻഡ് ഓണർഷിപ്പ് ഓണർഷിപ്പ് ഇപ്പൊ മാറിയോ മൂന്നേക്കും മൂന്നായിട്ടുണ്ടാവും അല്ലേ എത്ര ചോദിക്കണമെന്നാലേ
അടുത്ത വണ്ടി സ്കോർപിയോ ട്ടോ അല്ല അടിപൊളി സാധനം സെവൻ സീറ്റ് വണ്ടിയാണ് ഒരു വെറൈറ്റി കളർ ഇത് വെറൈറ്റി കളർ അല്ലേ ഇത് മെറ്റാലിക് വരുന്ന കമ്പനി പെയിന്റ് ആണ് എങ്ങനെ ഇല്ല എന്റെ ഇത് 2007 മോഡൽ 8 റേസർ 8 മാർച്ച് 8 മാർച്ച് ആണ് 28 വരെ റിന്യൂവൽ 28 വരെ ടാക്സ് ഒരു കൊല്ലം ഇൻഷുറൻസ് അതുണ്ട് എല്ലാം ഉണ്ട് എ സി പവർ സ്റ്റാറിംഗ് പവർ വിൻഡോ എല്ലാം ഫുൾ ലോഡ് ഫോർഡോർ വിൻഡോ ഉണ്ടല്ലോ അല്ലേ സെന്റർ ലോക്ക് എല്ലാം വരുന്നുണ്ട് എല്ലാം വരുന്ന അല്ല ലോഡ് ഏറ്റവും ഫുൾ ലോഡ് ഇതിന് അവിടെ നിന്ന് ലോഡ് ഇല്ല ഇത് വർത്താനം പറയോ കിലോമീറ്റർ ഒന്നിന്റെ മുകളിലായിട്ടുണ്ട് ഓണർഷിപ്പിന് ചോദിക്കണല്ലോ ഓണർഷിപ്പ് ചോദിക്കണോ നാലഞ്ചോ ആറൊക്കെ അഞ്ചു പേര് മാറി റിന്യൂവൽ എടുത്തിട്ടുണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള ആർ സി കിട്ടിയിട്ടില്ല മൂന്ന് ദിവസമായിട്ടുള്ളൂ പറഞ്ഞു കൊടുക്കും 28 വരെ ഫുള്ള് പേപ്പർ ഉണ്ടല്ലേ പിന്നെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല റീപ്ലേസ് കാര്യങ്ങളൊന്നും തട്ടുമുട്ട് കൊടുക്കാത്ത കമ്പനി പെയിന്റ് ആണ് റീപെയിന്റ് അടിച്ചിട്ടില്ല റീപെയിന്റ് അടിച്ചിട്ടില്ലേ എടുക്കുന്നവർക്കൊന്ന് പോളിഷ് ചെയ്ത് കുട്ടപ്പനൊക്കെ വണ്ടി ഓടിക്കാനൊക്കെ സ്മൂത്ത് ആണ് സെവൻ സീറ്റ് വണ്ടിയല്ലേ എന്റെ സെവൻ സീറ്റ് എത്ര ചോദിക്കുന്നത് ഇത് നമുക്ക് 165,000 കൊടുക്കാം രണ്ടു ലക്ഷം രണ്ടു ലക്ഷത്തി ചോദിച്ചിട്ട് രണ്ടേ കാലത്ത് തന്നെ ₹1,65,000 കൈ കിട്ടിയ കൊടുക്കാം പുതിയ പേപ്പറിലാണ് എടുക്കുന്നവർക്ക് എന്നൊരു ചോദ്യം മാത്രം വേറെ പണി കാര്യങ്ങളൊന്നുമില്ല ഇഞ്ചിനൊക്കെ ഫുൾ കക്കാണ് ഫുൾ ക്ലിയർ ആണല്ലേ അത് സെവൻ സീറ്റ് വണ്ടി തന്നെ സെവൻ സീറ്റ് അല്ലേ 165,000 കൊടുക്കുന്ന വണ്ടി ലോൺ കാര്യങ്ങളൊന്നും കേറൂല മൈലേജ് എത്ര കിട്ടുന്നു ഡീസലിന് ഇത് 13 കിട്ടും ആ ലെവലില് മൈലേജ് കിട്ടുമല്ലേ അടുത്ത വണ്ടി ഹോണ്ട സിറ്റി പെട്രോൾ എങ്ങനെ ഇത് 2007 മോഡല് ഏ മോഡല് പേപ്പർ എത്രയുണ്ട് 27 പേപ്പറുണ്ട് എല്ലാവർക്കും ക്ലിയർ ആണ് എല്ലാം ക്ലിയർ ഷാർ വണ്ടി ക്ലിയർ അല്ലേ അലേവിയില് വരുന്നുണ്ട് നാല് ഡോർ പവർ വിൻഡോ സെന്ററോ എല്ലാം വരുന്നുണ്ട് ഏറ്റവും ഫുള്ളോടെ വണ്ടി അല്ലേ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ് കിലോമീറ്റർ ഒന്നിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട് ഓണർഷിപ്പ് ഓണർഷിപ്പ് സെക്കൻഡ് ലെയർ നിലവിലുള്ളത് റീപ്ലേസ് ഉണ്ടോ സ്ക്രാച്ച് ഉണ്ട് വേറെ അങ്ങനെ അങ്ങനെ വീണുകൊണോ അല്ലാതെ മാറ്റി മാറ്റി മുറിച്ചൊന്നും വേണ്ട ഒന്നുമില്ല വെള്ളം കാര്യം ഉള്ളിൽ കയറാ പ്രശ്നങ്ങളൊന്നും ഇല്ല ഓണർഷിപ്പ് എത്ര ഓണർഷിപ്പ് സെക്കൻഡിലാണ് നിലവിലുള്ളത് എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട് ഇതിപ്പോ ഒന്നേക്കാലം ഒന്നേ മുപ്പൊക്കെ ചോദിച്ചിട്ടുണ്ട് നമുക്ക് 1,500,000 കിട്ടിയ കൊടുക്കാം 1,500,000 ഫൈനലായിട്ട് കൊടുക്കാം സിറ്റി ടൈപ്പ് 2 വണ്ടിയാണ് ടൈപ്പ് 2 ആണല്ലേ അഞ്ചാലേവിയിലൊക്കെ വരണല്ലേ അഞ്ചാലേവിയിലുണ്ടോ സ്റ്റെപ്പിനും ഓടിക്കാനൊക്കെ സ്മൂത്ത് ആണ് എല്ലാം കൂടി ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയല്ലേ ഫോർ ഡോർ വിൻഡോ ഉണ്ട് ഫുൾ ലോഡ് ഇതിപ്പോ പെട്രോളാ എത്ര മൈലേജ് 12 13 15 ഉള്ളിലേക്കായിട്ടാണ് മൈലേജ് അടിയില് കിട്ടുന്നുണ്ട് 1,05,000 ഫുൾ പക്കല എടുക്കുന്നൊക്കെ എന്നൊരു ചോദ്യം മതി പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ഉള്ള വണ്ടിയാ മതി അടുത്ത വണ്ടി ലാൻസർ ആണ് കുറെ ആൾക്കാർ ചോദിക്കുന്ന ലാൻസർ അതും ചെറിയ വിലക്ക് ഉണ്ടായി ഞാൻ വിളിച്ചോളി അതും പെട്രോളിന്റെ ലാൻസർ ഡീസൽ അല്ല പെട്രോൾ ആണ് എന്നാ പറഞ്ഞോളി ഇത് 2001 മോഡല് 26 വരെ പേപ്പർ 5 അലേവിയില് 5 ടയർ പുതിയത് 5 അലേവിയില് പവർ വിൻഡോ എല്ലാം ഫുൾ ലോഡ് ഫുൾ ലോഡ് ഫോർ ഡോർ വിൻഡോ റിമോട്ട് നോക്കി കഴിഞ്ഞാൽ ഗ്ലാസ് തേർഡ് ഗ്ലാസ് വരെ മടങ്ങും ഈ ഗ്ലാസ് നീരാ റിമോട്ട് നോക്കിയാല് ആ സെറ്റിന്റെ സെറ്റപ്പ് ഇൻഷുറൻസ് കിലോമീറ്റർ ഓടിക്കുന്നു കിലോമീറ്റർ ഒന്നിന്റെ മുകളിലൊക്കെ ഉണ്ടാവും റീപ്ലേസ് ആണ് സാധനം അല്ല വണ്ടികളില് ഫുൾ ഫിനിഷിങ് നല്ല വൃത്തിയില് ഫാൻസി നമ്പർ ഒറിജിനൽ കേരള വണ്ടിയാണ് 91 95 91 95 നമ്പർ വരുന്നില്ലേ വേറെ റീപ്ലേസ് പരിപാടില്ല സീറ്റും കാരും ഒക്കെ സെറ്റ് കാരും എല്ലാം ഉള്ള വക്ക ഇനി ഇതിന്റെ വില എന്ന് പറഞ്ഞാണ് ഇത് നമുക്ക് 95,000 കിട്ടാൻ കൊടുക്കാം 1,00,000 ചെറിയ കായ്ക്കണം 95,000 ലാൻസർ പെട്രോളിന്റെ ലാൻസർ കൊടുക്കൊണ്ട് വേഗം വിളിച്ചോളി അതെ അടുത്ത വണ്ടി വീണ്ടും ഒരു സെഡാൻ വണ്ടിയാണ് ഹുണ്ടായിന്റെ വർണ്ണ എങ്ങനെയില്ലേ ഇത് 2007 മോഡല് ഏത് മോഡലാണ് ഫുൾ പേപ്പർ ഇൻഷുറൻസ് ഒക്കെ ഫുൾ ടൈം എല്ലാം ക്ലിയർ ആണ് ഡോർ പവർ വിൻഡോ 4 ടയറും പുതിയത് ഇത് റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല സ്മൂത്ത് വർക്കിംഗ് ആണ് എല്ലാം വർക്കിംഗ് ആണ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത് ഇത് നമുക്ക് 95,000 കൊടുക്കാം 2,00,000 വരില്ലേ ഒക്കെ ചെറിയ വലക്കെ ഒന്നര താഴത്തേക്ക് വണ്ടി വെക്കാൻ കൊടുക്കില്ല അടവിടണ്ടല്ലോ അതാണ് റെഡി കായ്ക്ക് വണ്ടി എടുക്കാനല്ലേ
95000 രൂപയ്ക്ക് സെഡാൻ വണ്ടി വർണ്ണം കൊടുക്കുക, അതേപോലെ ലാൻസർ 95000 രൂപയ്ക്ക്, ഹോണ്ട സിറ്റി 1,05,000 ആണ് അല്ലേ? ഓക്കെ, ഇതിപ്പോ വേറെ കംപ്ലൈന്റ് കാര്യമൊന്നും എല്ലാവരും ചോദ്യം മാത്രം മതി. അത്ര കാര്യമൊക്കെ വർക്കിംഗ് ഫുള്ള് വക്കല്ലേ? ചായ്മ റിമോട്ട് തന്നെയാണ്. ഇത് ഗ്ലാസ് തിരിയും? ഇത് ചായ്മ റിമോട്ട്. റിമോട്ട് തന്നെയാണല്ലേ? 95000 രൂപയ്ക്ക് കൊടുക്കാം. പെട്രോള്? പെട്രോൾ ആണല്ലേ? എത്ര? ഇത് 10-15 മൈലേജ് കിട്ടും. ആ 15-ന് ഉള്ളിൽ കാര്യം മൈലേജിനാലും പറയാം. സദാ വണ്ടിയാണ്, ചെറിയ ഫാമിലിക്ക് പറ്റുന്ന നാട്ടാണ്. അയാൾ പറഞ്ഞു 16-15 ഉണ്ട്. നമ്മള് 15-ന് ഉള്ളിൽ കാര്യം പറയുമോ? അഡ്രസ് വണ്ടി തന്നെയാണ് ഇത്. അതൊക്കെ അഡ്രസ് പറഞ്ഞു കുട്ടിപ്പാറക്കോലക്കല്ലാണ്. അടുത്ത വണ്ടി ഒരു ജീപ്പ് കില്ലാർ രാജാ, പഴയ രാജാവില്ലേ? എങ്ങനെ? 93 ലാസ്റ്റ് വണ്ടി. 1993 ലാസ്റ്റ് വണ്ടിയാണ്. 1994 നമ്പർ. നമ്പർ തന്നെ 1994 നമ്പർ. അത് ഫാൻസി നമ്പർ. ഫാൻസി നമ്പർ എല്ലാരും 1994 നമ്പർ. വണ്ടി മോഡലും വണ്ടിക്കെ നമ്പറൊക്കെ ഒന്നും ഒരേ മാതിരി. വേറെ റീപ്ലേസ് അങ്ങനത്തെ മേജർ റീപ്ലേസും കാര്യം നോക്കാനല്ല, പുതിയ ബോഡിയാണ്. പുതിയ ബോഡി കേട്ടും കാര്യങ്ങളൊന്നുമില്ല. പുതിയ ബോണ്ട് കാര്യങ്ങൾ പാറ്റും കാര്യൊക്കെ ഫുള്ള് പുതിയത്. ഫുള്ള് പുതിയ ബുഡ് പുതിയ സീറ്റ്. ഒരു എം ഡി വണ്ടി ഇല്ലാന്ന് പറയാൻ കഴിഞ്ഞാൽ ഡി ഐ ആണ്. ഡി ഐ ആണല്ലേ? എം ഡി അല്ലാന്ന് പറയാൻ കഴിഞ്ഞു. ഫുൾ ടയർ, 4 ടയർ ഒപ്പം റീസോൾ ചെയ്താണ്. ഓ, ഫുൾ കട്ട ടയർ ആണ്. മേജറിന്റെ പെട്ടിങ് കാര്യങ്ങളും പമ്പും എല്ലാം ഫുൾ കണ്ടീഷൻ. തുരുമ്പും സ്മൂത്ത്. എത്ര പേപ്പർ ഉണ്ട്? നല്ല പേപ്പറൊക്കെ 26 വരെ പേപ്പറുണ്ട്. എല്ലാവരും ക്ലിയർ ആണ്. ധൈര്യം പറഞ്ഞു കൊടുക്കാം. ധൈര്യത്തോടെ എത്ര കൊടുക്കാം നമുക്ക്? വില ലേശം വ്യത്യാസം ഉണ്ടാവും. നമുക്ക് 95 കൊടുക്കാൻ പറ്റില്ല. 130,000 രൂപ കൊടുക്കാം. 130,000 നമുക്ക് വണ്ടി കൊടുക്കാം. ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോയാൽ മതി. അത്ര ഗ്യാരണ്ടി ആണ്. റോഡ് സേഫ് ഇല്ല എന്നാരും പറയില്ല. എം ഡി അല്ല എന്ന് ഒരിക്കലും പറയാം. നമ്പർ കൊടുമ്പോ നോക്കിയാലോ ഡി ഐ പറയും. ആ, അങ്ങനെയാണല്ലേ? അത്ര ഗ്യാരണ്ടി ഉള്ള വണ്ടിയാണ്. 130,000 രൂപയ്ക്ക് സിംഗിൾ സീറ്റ് കൺസോൾ ഒക്കെ വരുന്നുണ്ട്. രണ്ട് സൈഡിലും അങ്ങനത്തെ മുഖത്തോട് മുഖം നോക്കി ഇരിക്കാൻ പറ്റും സീറ്റിൽ. അത്ര ഫുൾ ഗ്യാരണ്ടി ഇല്ല. അതേപോലെ നൂറുപോലെ കാരിയർ കാര്യങ്ങൾ അതുകൊണ്ടല്ലേ? നല്ല വൃത്തിയിലുണ്ട്. എന്നൊരു ചോദ്യം മതി. പേപ്പർ കാര്യം നോക്കാനോ? ഒന്നും നോക്കണ്ട. അടുത്ത വണ്ടി ടവേര. ഏകദേശം ഒരു 7 സീറ്റ്, 10 സീറ്റ്. 7 സീറ്റ് ടാക്സി ആണ്. ടാക്സിയാണ്. മഞ്ഞപോളാണ്. ആ, മഞ്ഞപോള ടാക്സിൽ ടവേര ഉണ്ട്. ഇന്നിട്ട് ടാക്സി ഓടാ, സ്കൂൾ പർപ്പസ് അങ്ങനെ ഓടാ, എന്തിനും ഓടാ. ഞങ്ങളില്ല. ഇത് 2009 12 മാസം 25 വണ്ടി. പത്തൊക്കെ പുതിയ ബ്രേക്ക്. 3 ദിവസം എടുത്തിട്ട്. 3 ദിവസമായിട്ടുള്ള ബ്രേക്ക് എടുത്തിട്ട് ഇനി ഒരു വർഷം 1.5 മാസം ബ്രേക്ക്. ബ്രേക്ക് ഉണ്ട്. റിന്യൂവൽ ടാക്സിയിൽ ബ്രേക്ക് ആണ് വരിക. ബ്രേക്ക് വരുമല്ലേ? പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. ഉള്ള ഇൻഷുറൻസ് ഇപ്പൊ അടുത്ത മാസം വരുന്നത്. നമ്മൾ പുതിയ അടച്ചുകാണ്ട കൊടുക്കുക. ടാക്സി കൊടുക്കുക, പ്രൈവറ്റ് ആയിക്കോ പ്രൈവറ്റ് ആയി കൊടുക്കുക. എങ്ങനെ കൊടുക്കും? എങ്ങനെ കൊടുക്കുക? അതാണ് ഇൻഷുറൻസ് അടക്കാത്തത്. എല്ലാം ക്ലിയർ ആക്കിയിട്ട് ജിപിഎസ് കാര്യങ്ങൾ എല്ലാം ക്ലിയർ ആയിക്കാണ്ട് ബ്രേക്ക് എടുത്ത വണ്ടിയാണ്. ജിപിഎസ് ഉണ്ടോ? ആ, ജിപിഎസ് തരാ. ടാക്സി വണ്ടിക്ക് ജിപിഎസ് നിർബന്ധമാണ്. നിർബന്ധം ജിപിഎസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. എസി പവർ സ്റ്റാറിംഗ്, 4 ഡോർ പവറിന്റെ ഒക്കെ വർക്കിംഗ് ആണ്. എല്ലാം വർക്കിംഗ്. നല്ല സീറ്റ് ആണ്. ലെതർ സീറ്റും കാര്യങ്ങളും ഒക്കെ ചെയ്തു. ഇത് 10 സീറ്റ് തന്നെ. 7 സീറ്റ് ടാക്സി. അത്ര വരുള്ളല്ലേ? ഇത് കണ്ട 10 സീറ്റ് മാറ്റാണല്ലേ? ഫോർവേഡ് ആക്കിയാണ്. അങ്ങനെ ആക്കിയതാണല്ലേ? എത്ര വണ്ടി ചോദിക്കണം? അങ്ങനെ ഇത് നമുക്ക് 2,25,000 രൂപ കൊടുക്കാം. അത് പ്രൈവറ്റ് ആണ്, പ്രൈവറ്റ് കൊടുക്കാം. ടാക്സി ആണ്, ടാക്സി. എങ്ങനെ നമ്മൾ ആക്കി കൊടുക്കും? 2,25,000 രൂപയ്ക്ക് ടാക്സിൽ ഇങ്ങനെ കൊടുക്കണേ കൊടുക്കാം. പ്രൈവറ്റ് ആവുമ്പോൾ കുറച്ച് കുറയില്ലേ? പ്രൈവറ്റ് ആവുമ്പോൾ ചെലവും മാറി. അങ്ങനെ ആവുമ്പോൾ നമ്മൾ അറിയാലേ? പേപ്പർ വർക്ക് ലേശം മാറി. പ്രൈവറ്റ് ആയി കൊടുക്കണല്ലേ? പിന്നെ അത് കിലോമീറ്ററിന്റെ കാര്യം എത്ര പറയാം? ഇത് 1,90,000 ഓടിയിട്ടുണ്ട്. ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം? ഓണർഷിപ്പ് തേർഡിലായിരിക്കും. നിലവിലുള്ളത് റീപ്ലേസ് കാര്യങ്ങൾ മേജർ ഒന്നുമില്ല. ക്ലിയർ വണ്ടി അല്ലേ? നല്ല പാറ്റി ഓടിനെ വണ്ടി നമ്മൾ കൊടുത്തച്ചാണ്. കൊടുത്തച്ചാണല്ലേ? ഇത് മൈലേജ് എത്ര കിട്ടുന്ന? ഇത് 17 കിലോമീറ്റർ എന്തായാലും 20 ആണ്. 17.8 അടുത്ത് മൈലേജ് എന്തായാലും 20 ആണ്. ആ, അങ്ങനെ ഉണ്ടല്ലേ? മൈലേജ് കൂടിയ കൂടുതൽ കിട്ടൂല്ലേ? നല്ല സ്മൂത്ത് വർക്കിംഗ് എഞ്ചിൻ ആണല്ലേ? ചെറിയ പൈസ കോളീസിന് അടുത്ത വണ്ടി. അത് 7 സീറ്റ് അല്ലേ? 7 സീറ്റ് ഏണ്ടിരുന്നു. ഇത് 2004 മോഡൽ, 5 റേസർ. അതായത് കോളീസ് ലാസ്റ്റ് മോഡൽ 5 റേസർ. 25 വരെ പേപ്പർ, ഫുൾ പേപ്പർ ക്ലിയർ. ടാക്സി, എസി പവർ സ്റ്റാറിംഗ് വരുന്നുണ്ട്. സൺറൈസ് വരുന്നുണ്ട്. ഇത് കിലോമീറ്റർ പറയാം. 2 മോഡൽ ഓടിക്കുന്നുണ്ട്. വണ്ടിയാണ്. ഓണർഷിപ്പ് സെക്കൻഡ്. റീപ്ലേസ് തട്ടുമുട്ടോ? മേജറോ? മേജർ അല്ല. അത് കോളീസിന് റീപ്ലേസും കാര്യമൊന്നും ഉണ്ടാവില്ല. വണ്ടി ഉള്ളത് നല്ല പക്ക കണ്ടീഷൻ ആണ്. ക്ലിയർ ആണല്ലേ? ടയറും കാര്യമെല്ലാം ക്ലിയർ ഉണ്ട്. സീറ്റും കാര്യൊക്കെ വൃത്തിയുണ്ട്. ഒക്കെ ഉണ്ടല്ലേ? ഒരു പച്ചക്കിളി വണ്ടി. അതെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം? ഇത് നമുക്ക് ലാസ്റ്റ് 1,25,000 കൊടുക്കാം. ലാസ്റ്റ്? ഐ മീൻ കുറേ നേരം. 5 റേസർ ആണ്. കോളീസിലെ ഏറ്റവും ലാസ്റ്റ് ലാസ്റ്റ് വണ്ടി. അതും ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി. മറ്റേ 2004 2003 2001 ഒക്കെ ഉണ്ടായാലും 1.5 കൊടുത്തത് 1.25 ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം. 4-5 റേസർ ആണ്. റെഡി ആയിക്ക് വണ്ടി ഇറക്കാം അല്ലേ? ഇത് ഡീസൽ? അല്ല, ഡീസൽ മാത്രം. 13-14 അല്ലേ മൈലേജ് കിട്ടും?
പേപ്പർ കാര്യങ്ങളൊന്നും നോക്കണ്ട, എന്നെ ഒരു ചോടിയ മാൽ മതി, ഫുൾ ക്ലിയർ അല്ലേ. അടുത്തോണ്ട് ഒരേ ടാക്സി വണ്ടിയാണ് മഹീന്ദ്ര മാക്സിമോ, മാക്സിമോ പ്ലസ് അല്ലേ, മാക്സിമോ പ്ലസ്. ഇത് 2013 അതായത് 13 തന്നെ സാധി ഉണ്ട്, പ്ലസ് തന്നെ വലിയ കൂടിയാണ്, വലിയ കൂടിയായിട്ടാണല്ലേ പ്ലസ് വരുന്നത്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്? അപ്പോ കിലോമീറ്റർ ഒന്നിന്റെ മുകളിലൂടെ ഉണ്ട്. ഓണർഷിപ്പ് അല്ലേ, ഓണർഷിപ്പ് ഫസ്റ്റില്, സിംഗിൾ ഓണർഷിപ്പ് ഓണർഷിപ്പ് പേർക്ക് മാറിയില്ല, ഇല്ല ഒന്നും മാറിയില്ല. പാർട്ടി എടുത്ത മാറിയിട്ടില്ല. പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ പുതിയ പെടുത്തേ, പുതിയ ബ്രേക്ക്, പുതിയ ഇൻഷുറൻസ് എല്ലാം എല്ലായിടത്തും ഷമേജ് വരെ ക്ലിയർ ഉണ്ട്. ഷമേജും ക്ലിയർ എല്ലാം ക്ലിയർ. പേപ്പർ കാര്യങ്ങൾ നോക്കണ്ട, എന്നിട്ട് ഓടുക, അതെ, ആളെ കയറ്റാ, സാധനം കയറ്റി പോവുക, ഇരുമ്പ് കാര്യമ്പോ അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല. എത്ര ഉണ്ടെങ്കിൽ ചോദിക്കുന്നത്? ഇത് ചോദ്യക്ക് 1.5 ഒന്നേ മാർക്കറ്റ് വില, നമുക്ക് 45 കൊടുക്കാം, 45,000 നല്ല ടയറും കാര്യങ്ങളൊക്കെ, എല്ലാ തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല, ഇല്ലല്ല ഒന്നുമില്ല, ഫുൾ ക്ലിയർ പണി. ഇതൊക്കെ 20 അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്കോർപിയോ വൈറ്റ് ആൻഡ് ഗ്രീൻ അല്ലേ, വൈറ്റ് ആൻഡ് ഗ്രീൻ, വൈറ്റ് ആൻഡ് ഗ്രീൻ. എങ്ങനെയില്ല? ഇത് 2005 മോഡൽ വണ്ടിയാണ്, പുതിയ പേപ്പർ, 27 വരെ റിനീവൽ, പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുൾ ക്ലിയർ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ കിലോമീറ്റർ ഒന്നിന്റെ മുകളിൽ രണ്ടു ഉള്ളിട്ടുണ്ടാവും, ഓടി ഉണ്ടാവും. ഓണർഷിപ്പിന്റെ കാര്യം? ഓണർഷിപ്പ് തേർഡില് നിലവിലുള്ള പുതിയ മോഡലാണ്. എത്ര ഉണ്ട് നമ്മൾ ചോദിക്കണെന്നാല്? ഇത് നമുക്ക് 1.35 കൊടുക്കാം, ഇതിന് മാത്രമേ ഉള്ളൂ. ചെറിയ ബൈക്ക് വലിയ വണ്ടി, 1,00,000 വരുന്നില്ല, വരൂല, 1,35,000 വണ്ടി കൊടുക്കാം, ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം, നല്ല കണ്ടീഷൻ. ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ചാലിന്റെ തുരുമ്പ് കാര്യങ്ങളല്ല. 1,35,000 സെവൻ സീറ്റ് വണ്ടി സ്കോർപിയോ കൊടുക്കാല്ലേ. മൈലേജ് തൊട്ടുന്നല്ലേ? 12-13 ആ ലെവലിൽ മൈലേജ് കിട്ടും. അടുത്ത വണ്ടി അൾട്ടോ 800. ഇനി പറഞ്ഞ 2-3 അൾട്ടോ 800 ഉണ്ടല്ലോ, പിന്നെ അൾട്ടോ ചാകരാണ്. അവിധം കണ്ടില്ലേ? ഇത് 2013 മോഡല്, സെക്കൻഡ് ഓണർ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, 79 കിലോമീറ്റർ. എത്ര ഉള്ളൂ? കമ്പനി സീറ്റ് കാര്യങ്ങൾ, ഒരു സാധനം റീപ്ലേസ് ഇല്ലാതെ കമ്പനി ഇഷ്ടം എടുത്തിട്ടില്ല, പക്ഷെ വണ്ടി റീപ്ലേസും ഇല്ല, തട്ടുമുട്ടില്ലാതെ ഗ്യാരണ്ടി 79 കിലോമീറ്റർ. പാർട്ടി ബേസ് സെക്കൻഡ് ഓണർ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലോ. എന്താ നേരം നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നല്ല ക്ലിയർ വണ്ടി, വണ്ടി ഫുൾ 100 വണ്ടിയാ, തട്ടുമുട്ടില്ലാതെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കണ്ടേ. എത്ര ചോദിക്കണ്ട്? ഇത് നമുക്ക് 1,90,000 ചോദിക്കണ്ട്, എന്തെങ്കിലും എണ്ണക്കായി കമ്പനി കൊടുക്കും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അല്ലേ. 1,90,000 എന്തെങ്കിലും എണ്ണക്കായി കുറച്ചാണ്ടാവില്ല, എണ്ണക്കള് പൈസ വണ്ടിക്ക്. ഇതെല്ലാം നമുക്ക് 2015 അടുത്തുണ്ട്, അത്ര ഗ്യാരണ്ടിയും വണ്ടിയാണ്. ലോൺ കയറുമ്പോ? ലോൺ ഇവിടെ അടുത്തുള്ള നമ്മൾ ചെയ്ത് കൊടുക്കാറല്ലേ, മലപ്പുറം ഏരിയയിലെ ആൾക്കാർക്ക്. എന്തായാലും ബാങ്ക് ലോൺ കയറും, നിങ്ങളെ പ്രൊഫൈലും കാര്യങ്ങൾ നോക്കിയാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്. ബാങ്ക് ലോൺ ഏകദേശം മാക്സിമം കയറും, കയറുമല്ലേ. ലോൺ കാര്യങ്ങളും പ്രൊഫൈൽ ആണ് മെയിൻ ആയിട്ട് പറഞ്ഞത്. അതെ, മൈലേജ് എത്ര ഉണ്ടെന്നാലേ പറ്റുള്ളൂ? ഇതൊക്കെ ഒരു 20-19-20 ആ ലെവലിൽ മൈലേജ് കിട്ടും. അതൊക്കെ ദയത്ര കൊടുക്കും, അതൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്നുണ്ട്. അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ 800. ഇത് 2015 മോഡല്, എൽ എക്സ് ഐ. ഓക്കെ, കിലോമീറ്റർ? കിലോമീറ്റർ 1.40 ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം? ഓണർഷിപ്പ് തേർഡില് നിലവിലുള്ള. റീപ്ലേസ് കാര്യങ്ങൾ? മെയിൻ ഗ്ലാസും ബോണറ്റും ഉണ്ട്, മെയിൻ ഗ്ലാസും ബോണറ്റും ഒന്നുമില്ല, കുറ്റപ്പുറം അങ്ങനത്തെ ഒരു പരിപാടി അതൊക്കെ ഗ്യാരണ്ടി പറയാൻ. എത്ര വണ്ടിക്ക് ചോദിക്കണ്ട്? ഇത് മാർക്കറ്റ് വില എന്ന് പറഞ്ഞാൽ 2-2.25 മാർക്കറ്റ് ഉണ്ട്. ഈ കാറാകുമ്പോൾ പ്രത്യേകിച്ച് 2.5 മാർക്കറ്റ്, മാർക്കറ്റ് ഉള്ള വണ്ടിയാണ്. അത് 15 മോഡലാണ്, 15 മോഡലാണ്, 15 ലാസ്റ്റ് വണ്ടിയാണ്. ലാസ്റ്റ് വരൊക്കെ എത്ര കൊടുക്കുന്നില്ല? ഇത് നമുക്ക് തർക്കിച്ചാലും പിടിച്ചാന്ന് ഉണ്ടാവില്ല, ക്ലിയർ ഉള്ള പാർട്ടിക്ക് ചെക്ക് ചെയ്ത് കൊണ്ടാകാം. 1.85 കൊടുക്കാം, ഇത് രണ്ടും 13 കൊടുക്കാം. അതാ 1.5
മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീട് കാണാം.